ഇനി നമ്മൾ ലവ് ബേർഡ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് വൈഫിൻ്റെ ഉമ്മേൻ്റെ അനിയത്തിൻ്റെ അവിടെ വലിയൊരു കൂടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വെറൈറ്റി ഒരുപാട് ലവ് ബേർഡ്സ് ഉണ്ട്. കൂട് സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ നല്ല സെറ്റപ്പിലാണ്. ലവ് ബേർഡ്സിനൊക്കെ നന്നായിട്ട് പറന്ന് കൂട്ടിലിട്ടതാന്നുള്ളൊരു ഫീലിംഗ് ഇല്ലാത്ത അത്രയ്ക്ക് വിശാലമായ കൂടാണ്. കൂടിൻ്റെ സൈഡിലൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ഏതിലേലും മുട്ടുണ്ടോ? ഏതിലാ? ഇതിലാ? ഈ കൂടിൻ്റെ അകത്ത് 2 മുട്ട ഇട്ടുണ്ട്. ഊഞ്ഞാലുണ്ട്, അതേപോലെ കമ്പുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണ് സെറ്റ് ചെയ്തത്. അതൊക്കെ തീറ്റക്കൊക്കെ സ്പെഷ്യൽ ഇതാ ഒരു വെറൈറ്റി പാത്രമാണ്. അടിയിൽ നിന്ന് ഇങ്ങനെ കൊത്തുമ്പോൾ താഴേക്കിറങ്ങി വരുന്ന ഒരു സ്പെഷ്യൽ തീറ്റപ്പാത്രമാണ്. ഇവിടുത്തെ ലവ് ബേർഡ്സിന് കയ്യിൽ വന്നിരിക്കുന്ന നല്ല ഇണക്കുള്ള ലവ് ബേർഡ്സാണ്. കമ്പ് ചില്ലടക്കം വെട്ടിയിട്ട് വെച്ചതാണ്. അതൊരു വെറൈറ്റിയാണ്. എന്തായാലും ചെയ്തത് ഉഷാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.